ഇതിനൊരു പരിഹാരമായി കൂടുതൽ പരിചരണമൊന്നും കൂടാതെ തന്നെ വർഷം മുഴുവൻ ഇല കാണാതെ പൂക്കുന്ന ഒരു 10 വള്ളിച്ചെടികളെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഒന്നോ രണ്ടോ ചെടി നട്ടുപിടിപ്പിച്ചാൽ തന്നെ വീട് മുഴുവൻ പൂക്കൾ കൊണ്ട് നിറയും. വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ഈ ചെടികളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ചെയ്യുകയാണെങ്കിൽ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടേക്കാം. ഒന്നാമതായി പെട്രിയ വൈൻ. ലാറ്റിൻ അമേരിക്കൻ സ്വദേശിയായ പെട്രിയ വൈൻ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന അതിമനോഹരമായ വള്ളിച്ചെടി കേരളത്തിലെ കാലാവസ്ഥയിലും നന്നായി വളരും. ഇല സാൻഡ് പേപ്പർ പോലെ പരിക്കൻ പ്രതലമായതിനാലാണ് ഈ പേരിൽ അറിയപ്പെടുന്നത്. കുലകളായി പൂക്കുന്ന ഈ ചെടിയുടെ പൂ വിരിഞ്ഞ് ആദ്യ 10-15 ദിവസം മനോഹരമായ വയലറ്റ് നിറത്തിലും ശേഷം പച്ച നിറത്തിലേക്കും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ബ്രൗൺ നിറത്തിലേക്കും മാറുന്നു. ഇല കാണാതെ പൂക്കുന്ന ഈ വള്ളിച്ചെടി നല്ല വെയിലുള്ളിടത്ത് വെക്കാൻ ശ്രമിക്കുക. വർഷം മുഴുവനും ഈ ചെടിയിൽ പൂക്കൾ ഉണ്ടാകുമെങ്കിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പൂ പിടിക്കുന്നത്. രണ്ടാമതായി ഗോൾഡൻ കാസ്കേഡ്. ക്രീപ്പർ ചെടികളിൽ ആദ്യം വെക്കേണ്ട ചെടിയാണ് മനോഹരമായ മഞ്ഞക്കളറിൽ നന്നായി പൂക്കുന്ന ഗോൾഡൻ കാസ്കേഡ്. കൊന്ന പൂവിനോട് സാമ്യമുള്ള അതീവ മനോഹരമായ പൂക്കൾ കൊണ്ട് നിറയുന്ന വള്ളിച്ചെടിയാണ് ഗോൾഡൻ കാസ്കേഡ്. ചട്ടിയിലും നിലത്തും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഭാഗികമായ വെയിൽ ഉള്ളിടത്തും നന്നായി വളരുന്ന ഈ ചെടി ബാൽക്കണിയിലും ടെറസിലുമെല്ലാം വളർത്താൻ അനുയോജ്യമായ ചെടിയാണ്. ഏകദേശം 3 അടിയോളം നീളത്തിൽ വരെ വളരുന്ന പൂകുലകൾ ഈ ചെടിയിൽ ഉണ്ടാകുന്നു. ഈ പൂക്കൾ 10 ദിവസം വരെ വാടാതെ ഇരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ആർച്ചിലും പന്തലിലും വളർത്താൻ ഏറ്റവും അനുയോജ്യമായ ഗോൾഡൻ കാസ്കേഡ് പ്രത്യേക സീസൺ ഒന്നുമില്ലാതെ വർഷം മുഴുവനും പൂക്കുന്നു. മൂന്നാമതായി റെഡ് ജേഡ് വൈൻ. ഫിലിപ്പിൻ സ്വദേശിയായ കടും ചുവപ്പ് നിറത്തിൽ മനോഹരമായി പൂക്കുന്ന റെഡ് ജേഡ് വൈൻ കേരളത്തിലെ കാലാവസ്ഥയിലും നന്നായി വളരുന്നു. എമറാൾഡ് വൈൻ, ഫ്ലെയിം ഓഫ് ഫോറസ്റ്റ് എന്ന പേരിലും ഈ ചെടി അറിയപ്പെടുന്നു. ഏകദേശം 2 അടിയോളം നീളത്തിൽ പൂക്കൾ താഴോട്ട് വളരുന്നതിനാൽ ഈ ചെടി പന്തലിൽ പടർത്തുമ്പോഴാണ് കൂടുതൽ മനോഹരമായി കാണാൻ കഴിയുക. റെഡ് ജേഡ് വൈൻ വർഷത്തിൽ പല പ്രാവശ്യം പൂക്കുകയും പൂക്കൾ ഏകദേശം 1 മാസത്തോളം വാടാതെ നിൽക്കുകയും ചെയ്യുന്നു. നന്നായി പൂക്കുന്നതിന് വെയിൽ ഉള്ളിടത്ത് വെക്കാൻ ശ്രമിക്കുക. എയർ ലെയറിംഗ് വഴിയാണ് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നത്. റെഡ് ജേഡ് വൈൻ വെച്ച് പിടിപ്പിച്ച് 2 വർഷത്തിന് ശേഷമാണ് നിറഞ്ഞ് പൂ പിടിക്കുന്നത്. നാലാമതായി ബ്രൈഡൽ ബൊക്കെ. ചെടി വെച്ച് പിടിപ്പിച്ച് പെട്ടെന്ന് തന്നെ വളരുകയും നിറഞ്ഞ് പൂക്കുകയും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വെച്ച് പിടിപ്പിക്കാൻ അനുയോജ്യമായൊരു ക്രീപ്പർ ചെടിയാണ് ബ്രൈഡൽ ബൊക്കെ. നല്ല സുഗന്ധമുള്ള വെളുത്ത പൂക്കൾ വിരിയുന്ന ചെടിക്ക് കുറഞ്ഞ പരിചരണം മതി. പൂത്തു നിൽക്കുമ്പോൾ മുല്ലപ്പൂവിനോട് സാമ്യമുള്ള പൂക്കൾ കൂടുതൽ ദിവസം വാടാതെ നിൽക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഷെയ്ഡിൽ വെച്ച് പിടിപ്പിച്ച ചെടിക്ക് നല്ല വളർച്ചയുണ്ടാകുമെങ്കിലും പൂവിടുന്നത് കുറവായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചെടി വെച്ച് പിടിപ്പിക്കുമ്പോൾ നല്ല വെയിൽ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാട് പിടിച്ച് പൂക്കുന്ന ഈ ചെടി പ്രത്യേക സീസണൊന്നുമില്ലാതെ വർഷം മുഴുവനും പൂ പിടിക്കുന്നു. അഞ്ചാമതായി ഗാർലിക് വൈൻ. കുറ്റിച്ചെടിയായും വള്ളിച്ചെടിയായും വളർത്താവുന്ന മനോഹരമായ ഒരു ക്രീപ്പർ പ്ലാന്റാണ് ഗാർലിക് വൈൻ. പർപ്പിൾ നിറത്തിലുള്ള കോളാമ്പി പൂക്കൾ കുലകുത്തി പൂക്കുന്ന ഈ ചെടിയുടെ പൂക്കൾ കൊഴിയുന്ന സമയത്ത് വെളുത്ത നിറത്തിലേക്ക് മാറുന്നു. തെക്കേ അമേരിക്കയിലും ബ്രസീലിലും കാണപ്പെടുന്ന ഈ ചെടി കേരളത്തിലെ കാലാവസ്ഥയിലും നന്നായി വളരുന്നു. ഭാഗികമായ പൂർണ്ണമായ വെയിൽ ഉള്ളിടത്ത് ഈ ചെടി വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇലകൾക്കും പൂക്കൾക്കും വെളുത്തുള്ളിയുടെ കടുത്ത ഗന്ധമുള്ളതിനാലാണ് ഈ ചെടി ഗാർലിക് വൈൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നല്ലൊരു ഔഷധ സസ്യം കൂടിയായ ഗാർലിക് വൈൻ ചുമ, ജലദോഷം എന്നിവക്കുള്ള ഔഷധമായും ഉപയോഗിക്കുന്നു. ആറാമതായി മാൻഡെവില്ല പിങ്ക്. തെക്കേ അമേരിക്കൻ സ്വദേശിയായ നിത്യഹരിത പൂച്ചെടിയായ മാൻഡെവില്ല കേരളത്തിലെ കാലാവസ്ഥയിലും നന്നായി വളരുകയും പൂ പിടിക്കുകയും ചെയ്യുന്നു. പിങ്ക് നിറത്തിൽ നിറഞ്ഞു പൂക്കുന്ന ഈ ചെടിയിൽ ഒറ്റ ഇതളുകളോട് കൂടിയതും 2 ഇതളുകളോട് കൂടിയും വിരിയുന്ന വെറൈറ്റികളുണ്ട്. നന്നായി വെയിൽ ഉള്ളിടത്താണ് ചെടി വെച്ച് പിടിപ്പിക്കുന്നതെങ്കിൽ വർഷം മുഴുവൻ പൂ പിടിക്കുന്നു. പെട്ടെന്ന് വളരുന്ന ഈ ചെടി ബ്രസീലിയൻ ജാസ്മിൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ ചെടി നന്നായി പൂക്കുന്നതിന് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നിലത്തും ചട്ടിയിലും ഒരുപോലെ വെച്ച് പിടിപ്പിക്കാൻ അനുയോജ്യമായ ഈ ചെടിക്ക് മിതമായി മാത്രം വെള്ളമൊഴിക്കാൻ ശ്രദ്ധിക്കുക. ഓവർ വാട്ടറിംഗിൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഏഴാമതായി കാറ്റ്സ് ക്ലോ. പ്രത്യേക സീസൺ ഒന്നുമില്ലാതെ വർഷം മുഴുവനും ഇല കാണാതെ നിറഞ്ഞു പൂക്കുന്ന ചെടിയാണ് കാറ്റ്സ് ക്ലോ. കോളാമ്പി പൂക്കളോട് സാമ്യമുള്ള മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഈ ചെടിയിൽ കാണപ്പെടുന്നത്. യാതൊരുവിധ പരിചരണം ആവശ്യമില്ലാത്ത ഈ ചെടി ഭാഗികമായോ മുഴുവനായോ വെയിൽ ഉള്ളിടത്ത് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. വളരെ വേഗത്തിൽ വളരുന്ന ഈ ചെടി നിലത്തും പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ ചട്ടിയിലും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. വളർച്ച എത്തിയാൽ 1000കണക്കിന് പൂക്കൾ കൊണ്ട് നിറയുന്ന ഈ ചെടി ആർച്ചിലോ മതിലിലോ വളർത്തുന്നതായിരിക്കും ഉത്തമം. കാറ്റ്സ് ക്ലോ മറ്റു ചെടികൾക്ക് സമീപമോ മരത്തിലോ പടർത്തി ശ്രദ്ധയില്ലാതിരുന്നാൽ പടർന്ന് കയറി ചെടികളും മരങ്ങളും നശിപ്പിക്കുന്നതിന് കാരണമാകുന്നു. എട്ടാമതായി കാർഡിനൽ ക്രീപ്പർ. കടും പച്ച നിറത്തിലുള്ള ഇലകളോട് കൂടിയ ചെടിയിൽ പിങ്ക് നിറത്തിലുള്ള മനോഹരമായ പൂക്കൾ കൊണ്ട് നിറയുന്ന ചെടിയാണ് കാർഡിനൽ ക്രീപ്പർ. ബ്രസീലിലാണ് ഈ ചെടി സാധാരണയായി കാണപ്പെടുന്നത്. വെച്ചു പിടിപ്പിച്ചാൽ അതിവേഗം വളരുന്ന ഈ ചെടി ഒരു നിത്യഹരിത സസ്യമാണ്. വേനൽക്കാലത്തും വിന്ററിലും നിറഞ്ഞു പൂക്കുന്ന ഈ ചെടി നല്ല വെയിലുള്ളിടത്തും ഭാഗികമായ വെയിലുള്ളിടത്തും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. സാധാരണയായി ഗ്രാഫ്റ്റിംഗിലൂടെ ചെടികളെ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ മറ്റു ചെടികളെ അപേക്ഷിച്ച് വില അല്പം കൂടുതലാണ്. കൂടാതെ കീടബാധകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു ചെടിയാണ് കാർഡിനൽ ക്രീപ്പർ. സ്കൈ ബ്ലൂ ക്ലസ്റ്റർ വൈൻ.
സാധാരണയായി കാണപ്പെടുന്ന പൂച്ചെടികളിൽ നീല കളറുള്ള പൂക്കൾ വിരളമായാണ് കാണപ്പെടുന്നത്. അതിന് ഒരു പരിഹാരമായി വെച്ച് പിടിപ്പിക്കാൻ അനുയോജ്യമായ ഒരു ചെടിയാണ് സ്കൈ ബ്ലൂ ക്ലസ്റ്റർ വൈ. മോർണിംഗ് ഗ്ലോറി വർഗത്തിൽപ്പെട്ട ഈ ചെടി പ്രത്യേക സീസൺ ഒന്നുമില്ലാതെ വർഷം മുഴുവൻ നിറഞ്ഞു പൂക്കുന്നു. പ്രത്യേക പരിചരണം ആവശ്യമില്ലാത്ത നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഈ ചെടിയെ ചട്ടിയിലും നിരത്തും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. വളർച്ച കൂടുതലുള്ള ഈ ചെടി ലാൻഡ്സ്കേപ്പിംഗിന് അനുയോജ്യമായ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നിറഞ്ഞു പൂക്കുന്ന ഈ ചെടി പക്ഷികളെയും പൂമ്പാറ്റകളെയും എളുപ്പത്തിൽ ആകർഷിക്കുന്നു. പത്താമതായി മെക്സിക്കൻ ഫ്ലെയിം വൈൻ. കൂടുതൽ പരിചരണമില്ലാതെ തന്നെ ചെടി നിറഞ്ഞു പൂക്കുന്ന ചെടിയാണ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ. നല്ല പച്ച നിറത്തിലുള്ള ഇലകൾക്കിടയിൽ കടുത്ത ഓറഞ്ച് നിറത്തിലുള്ള പൂക്കൾ പ്രത്യേക സീസൺ ഒന്നുമില്ലാതെ വർഷം മുഴുവനും നിറഞ്ഞു പൂക്കുന്നു. 10 പൂക്കൾ വരെയുള്ള കുലകളായി പൂക്കുന്ന ഈ ചെടിയുടെ പൂക്കൾ 2 ആഴ്ച വരെ വാടാതെ ചെടിയിൽ നിൽക്കുന്നു. ഫാസ്റ്റ് ഗ്രോത്ത് ഉള്ള ഈ ചെടി നിലത്തും പ്രൂൺ ചെയ്ത് ചട്ടിയിലും വളർത്താവുന്നതാണ്. കൂടുതൽ പൂക്കൾ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രൂൺ ചെയ്യേണ്ടതിനാൽ നിലത്ത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അധികം ഉയരത്തിൽ വളരാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.